ജെ കെ ആർ അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൽ ഡി ടൈപ്പിസ്റ്റ് വേരിയസ് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഗ്രേഡ് 2 ഓഗസ്റ്റ് 12 നടന്ന പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് വന്നു തുടങ്ങി. എല്ലാവർക്കും എല്ലാ ജില്ലാടിസ്ഥാനത്തിലെല്ലാം തന്നെ മെസ്സേജുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെയ്യാൻ സമയം ഉള്ളവർ ഇനി ഉടൻ തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ധാരാളം ഉദ്യോഗാർത്ഥികൾ എന്നെ വിളിക്കാറുണ്ട്, സാറേ എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിട്ടും എന്നെ എനിക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നിട്ടില്ല, അതുപോലെ തന്നെ ഞാൻ ഷോർട്ട് ലിസ്റ്റ് വരുമോ അല്ലെങ്കിൽ ഞാൻ ഷോർട്ട് ലിസ്റ്റ് വരാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ധാരാളം ഉദ്യോഗാർത്ഥികൾ വളരെ സങ്കടത്തോടുകൂടിയും വിഷമത്തോടുകൂടിയും തന്നെ എല്ലാ ജില്ലാടിസ്ഥാനത്തിലും കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഓരോ ജില്ലാടിസ്ഥാനത്തിൽ വേരിയസിന്റെ എൽ ഡി ടൈപ്പിസ്റ്റ് വേരിയസിന്റെ ജില്ലാടിസ്ഥാനത്തിലാണെങ്കിലും ഓരോ ജില്ലയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാം തന്നെ എന്നെ വിളിക്കാറുണ്ട് പല പല കാര്യങ്ങൾ കൊണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ വിളിക്കുമ്പോൾ തന്നെ ഞാൻ അതിന് കൃത്യമായിട്ട് എല്ലാവർക്കും മറുപടി കൊടുക്കുന്നുണ്ട്. എങ്കിൽ പോലും നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പ്രത്യേക കാര്യം ഞാൻ പറയാം. എന്താണെന്ന് ചോദിച്ചാല് നമ്മളിപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന അവസരത്തിൽ, പി എസ് സി പ്രസിദ്ധീകരിക്കുന്ന അവസരത്തിൽ ജില്ലാ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സ്റ്റേറ്റ് വൈഡിന് ഒരൊറ്റ കട്ട് ഓഫും ജില്ലാ അടിസ്ഥാനത്തിൽ വേരിയസിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ജില്ലയ്ക്കും വ്യത്യസ്ത കട്ട് ഓഫ് മാർക്കുകളുമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിച്ച മാർക്ക് എത്രയാണ് എന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണ ഓരോ ഉദ്യോഗാർത്ഥികൾക്കും ഉണ്ടായിരിക്കും അല്ലേ. ഞാൻ പറയുന്നത് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. എന്താണ് ചോദിച്ചാല് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിച്ച മാർക്ക് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവും. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന അവസരത്തില് ഷോർട്ട് ലിസ്റ്റ് വരുന്ന അവസരത്തിൽ ഓരോ ജില്ലയിലും കട്ട് ഓഫ് മാർക്ക് എത്രയാണ് വന്നിട്ടുള്ളതെന്ന് ആ ഷോർട്ട് ലിസ്റ്റിനകത്ത് നിന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കുന്ന അവസരത്തിൽ ഈ ഷോർട്ട് ലിസ്റ്റിന്റെ ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ ഉദാഹരണമായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ എഴുതിയ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ കട്ട് ഓഫ് മാർക്ക് വരുന്നത് ഒരു നിങ്ങൾ പ്രതീക്ഷിച്ച നിങ്ങൾക്ക് ഫൈനൽ ആൻസർ കീ ആയിട്ട് കമ്പയർ ചെയ്യുന്ന കട്ട് ഓഫ് മാർക്ക് തുല്യമായ കട്ട് ഓഫ് മാർക്കാണ് തിരുവനന്തപുരം ജില്ലയിലെ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ കട്ട് ഓഫ് മാർക്ക് ഉള്ളത് എങ്കിൽ അതോ എന്നിട്ടും നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അതിന് പരിഹാരം അതിനുള്ള നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടുത്താനുള്ള നടപടിക്രമങ്ങൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളെ ഉറപ്പായിട്ടും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും എന്നുള്ള കാര്യം നിങ്ങൾ ഓരോ ഉദ്യോഗാർത്ഥിയും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ധാരാളം ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് ഒന്നും വന്നില്ല നിങ്ങൾ അല്ല, അഥവാ നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റ് വരുന്നതിനുമായിട്ടുള്ള നടപടിക്രമങ്ങളിലൊന്നും നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല. അതേസമയം നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം കട്ട് ഓഫ് മാർക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ കട്ട് ഓഫ് മാർക്ക് നിങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത് നിങ്ങൾ ആ ഒ എം ആർ ഷീറ്റ് എടുക്കാൻ 15 ദിവസമാണ് നമുക്ക് സമയമുള്ളത്. അപ്പോൾ 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഒ എം ആർ ഷീറ്റിന് അപ്ലൈ കൊടുത്ത് ഒ എം ആർ ഷീറ്റ് എടുത്ത് ഒ എം ആർ ഷീറ്റിലെ മാർക്കും കട്ട് ഓഫ് മാർക്കും തമ്മിൽ ഷോർട്ട് ലിസ്റ്റിലെ കട്ട് ഓഫ് മാർക്കും തമ്മിൽ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മാർക്ക് ഉണ്ട് എങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ കട്ട് ഓഫ് മാർക്ക് അച്ചീവ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പരാതിയുമായിട്ട് പോയാൽ അതിൽ കൊടുക്കേണ്ട പരാതിയുടെ കാര്യങ്ങളെക്കുറിച്ച് എല്ലാം തന്നെ ഞാൻ കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അത് കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ പരാതിയായിട്ട് പോയാൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങൾ പരാതിയാണ് എങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങളെ ഒരു മാറ്റവുമില്ല, നിങ്ങളെ ഉറപ്പായിട്ടും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി അപ്ഡേറ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ വന്നില്ല എങ്കിൽ ഓരോ ഉദ്യോഗാർത്ഥിയും വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി കമ്പയർ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഉറപ്പുവരുത്തി നിങ്ങൾക്ക് ഈ ലിസ്റ്റിൽ വരാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്താവുള്ളൂ. അല്ലാതെ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടില്ല എന്നും പറഞ്ഞ് നിങ്ങൾ മാറിയിരുന്നാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള നടപടിക്രമങ്ങളൊന്നും കൃത്യമായിട്ട് ചെയ്യാതിരുന്നാൽ നിങ്ങൾ ഒരിക്കലും ഷോർട്ട് ലിസ്റ്റ് വരില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ നടപടിക്രമങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഓരോ ഉദ്യോഗാർത്ഥിയും ചെയ്യണം. കാരണം വെച്ചാൽ വളരെ നമ്മളിപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റിൽ എത്താൻ ഓരോ ഉദ്യോഗാർത്ഥിയും വളരെയധികം കഷ്ടപ്പെട്ടും രാപകലില്ലാതെ പഠിച്ചും അധ്വാനിച്ചുമാണ് നമ്മൾ ഇത്രയധികം മാർക്ക് സമ്പാദിക്കുന്നത്. മാർക്ക് സമ്പാദിച്ച് കട്ട് ഓഫ് മാർക്ക് അച്ചീവ് ചെയ്യാനുള്ള മാർക്ക് നിങ്ങൾ നേടിക്കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റ് വന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അതിനുമായി അതുമായിട്ട് ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് നീങ്ങാനും
ആ നടപടിക്രമങ്ങളിലേക്ക് പോയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്താനും സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാനും സാധിക്കും എന്നുള്ള കാര്യം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ക്ലാസ്സുകളെല്ലാം തന്നെ ഞാൻ നിങ്ങൾക്ക് എടുക്കുമ്പോൾ നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കണം. കാരണം ചില പല ഉദ്യോഗാർത്ഥികൾക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ധാരണയില്ല ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കി കൊടുത്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ മറ്റുള്ള ആരെങ്കിലും നിങ്ങളുടെ അറിയാവുന്ന ആരെങ്കിലും ഒക്കെ പരീക്ഷ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം തന്നെ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് നമ്മുടെ ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഷോർട്ട് ലിസ്റ്റിൽ എത്താൻ സാധിക്കട്ടെ, അതുപോലെ തന്നെ എല്ലാവർക്കും കട്ട് ഓഫ് മാർക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.